ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. ഫസ്റ്റ് എന്തായാലും മാസ്ക് ഇട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സേഫ്റ്റി മസ്റ്റ് ആണ്. സോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ അങ്ങനെ പ്ലാൻ ചെയ്യുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോ നമ്മള് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ നമ്മള് കൂട്ടാറ് നോക്കുമായിരുന്നു. ആ സമയത്ത് ഒരുപാട് വേറെ സ്റ്റാറ്റസ് ഉണ്ട്. അതായത് രാക്ഷസി പിടിച്ചു, രാക്ഷസി പോലീസ് പിടിച്ചു, അല്ലെങ്കിൽ രാക്ഷസിയുടെ വണ്ടി മോട്ടോർ വെഹിക്കിൾ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ട്. സംഭവം എന്തായാലും നമുക്കറിയാം, നമ്മളിപ്പം ഒരു കുറച്ച് ദിവസം അവിടെ കണ്ടു ഒരു കാര്യമാണ്. ഒരു വീഡിയോ പാർട്ട് വണ്ണ് പാർട്ട് ടു ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ഇങ്ങനെ വൈറലായി വരുന്നത്. അതായത് ഒരു പെൺകുട്ടി ഒരു വണ്ടി ഓടിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ആ പെൺകുട്ടിയുടെ വണ്ടി ഇപ്പം പോലീസ് പിടിച്ചെന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ പെൺകുട്ടിക്കെതിരെ കേസെടുത്തു എന്ന് പറയുന്നു. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് എന്താന്ന് വെച്ചാൽ, ആ ഒരു പെൺകുട്ടി ആ ഒരു വണ്ടി ഓടിക്കുന്ന വീഡിയോ ഒരു ഒന്നൊന്നര മാസമായിട്ട് ഭയങ്കര വൈറലായിരുന്നു. അപ്പം മിക്ക ആൾക്കാരും ആ ഒരു വീഡിയോ അവരുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസുകളും ഇൻസ്റ്റാ സ്റ്റോറീസും ഒക്കെ ആക്കിയായിരുന്നു. അന്ന് ആൾക്കാർ ഇത് സ്റ്റാറ്റസ് ആക്കിയപ്പോഴത്തേന് എന്താ സിംഗപ്പെണ് അല്ലെങ്കിൽ ഡാഗി അങ്ങനെ പറഞ്ഞിട്ട് ആ പെണ്ണിനെ ഒരുപാട് പുകഴ്ത്തിയൊക്കെയാണ് സ്റ്റാറ്റസ് ഇട്ടത്. അദ്ദേഹം എന്ന് വെച്ചാൽ ആ ഒരു പെണ്ണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സ്റ്റാറ്റസ് ഇട്ടത്. അതേ ആൾക്കാർ തന്നെ ഇന്ന് ആ പെൺകുട്ടിയെ എന്താ ആ പെൺകുട്ടിക്കെതിരെ പോലീസ് കേസെടുത്തപ്പോഴത്തേന് അതേ ആൾക്കാർ തന്നെ ഡാഗിനിയെ പോലീസ് പിടിച്ചേ അല്ലെങ്കിൽ എന്താ പവനാശാവുമായി എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തിയാമ്പും വില്ലും അങ്ങനെയുള്ള ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതേ ആൾക്കാർ തന്നെ ആ പെൺകുട്ടിയെ എന്താ ചവിട്ടി താഴ്ത്തുന്നത്. ഇതിനുള്ള ഡിഫറൻസ് മനസ്സിലായല്ലോ. നമ്മളൊരു കാര്യം നന്നായിട്ട് ചെയ്യുമ്പോൾ അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. അതേ ആൾക്കാർ തന്നെ ആ ഒരു കാര്യം നമ്മള് എന്താ ഒരു ഫോൾട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നമ്മളെ പൊക്കിയ ആൾക്കാർ തന്നെ ചവിട്ടി താഴ്ത്തും. എന്ത് ചെയ്യാനാ? ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശരിയാണ്, പെൺകുട്ടി ചെയ്തത് തെറ്റാണ്. കാരണം ഒരു ഹെൽമെറ്റ് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ആ വണ്ടിക്ക് ഒരു മിറർ ഇല്ലായിരുന്നു, അങ്ങനെയൊക്കെ ഓടിച്ചത് ഓക്കെ, നമ്മുടെ ഒരു സർക്കാരിന്റെ റൂൾസ് അനുസരിച്ച് ചെയ്തത് തെറ്റാണ്. എന്നാലൊട്ട് നമ്മുടെ മലയാളീസ് എന്താ ഇങ്ങനെ. ബഹുമാനപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, നിങ്ങൾ ഈ കാണിച്ചത് എത്രത്തോളം ശരിയാണ്? കാരണം വേറൊന്നുമല്ല, ഒരു പെൺകുട്ടി ഒരു ഹെൽമെറ്റ് ഇല്ല വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ വണ്ടിയുടെ മിറർ ഇല്ലാതെ വണ്ടി ഓടിച്ച് അതിന്റെ ഒരു കുറ്റത്തിൽ അവളെ അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവളെ വണ്ടി കസ്റ്റഡി എടുക്കുക, അത് ശരി റൂൾസ് ആൻഡ് വെച്ച് പറയുവാണെങ്കിൽ ഓക്കെ കറക്റ്റ് കാര്യമാണ്, ആ പെൺകുട്ടി ചെയ്ത് തെറ്റുമാണ്. പക്ഷെ ആ ഒരു കാര്യങ്ങൾ ഇങ്ങനെ എന്താ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിങ്ങനെ ചുമ്മാ വലിച്ചു കയറി എന്താ എല്ലാവരും അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ ഈ സമൂഹത്ത് എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ നടക്കുന്നു അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. നിസ്സാര ഒരു വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരു വണ്ടിക്ക് മിറർ ഇല്ലാതെ വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ എന്താ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചുമ്മാ വീഡിയോസ് ഒക്കെ ചെയ്യുക, അതിനെതിരെയൊക്കെ നമ്മുടെ പോലീസ് ആണെങ്കിലും ഇതുപോലെ MVD ആണെങ്കിലും പെട്ടെന്ന് പ്രതികരിക്കും, അത് നമുക്കറിയാലോ. സോ ഞാൻ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ കുറ്റപ്പെടുത്തിയതോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയതോ അല്ലെങ്കിൽ ആരുടെ സൈഡ് എന്ന് പറയുന്നതല്ല. ജസ്റ്റ് ഈ വീഡിയോ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു സംഭവം എനിക്ക് എന്താ ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യണം തോന്നി, അത്രേ ചെയ്തുള്ളൂ. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കമന്റ് ഡൗൺ ബിലോ. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി പുതിയ വ്ലോഗായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.